ലോകകപ്പിന്റെ ആവേശം അരങ്ങൊഴിയുകയാണ്. ഫുട്ബോൾ ലോകത്തിന്റെ ഇനിയുള്ള ശ്രദ്ധ മുഴുവൻ യൂറോപ്യൻ ലീഗുകളിൽ ആയിരിക്കും. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ആദ്യം ആരംഭിക്കുന്നത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആയിരിക്കും. ഡിസംബർ 26-ന് ബോക്സിംഗ് ഡേയിലാണ് പ്രീമിയർ ലീഗിലെ ആദ്യ മത്സരം. നിലവിൽ 14 മത്സരങ്ങളിൽ നിന്ന് 37 പോയിന്റ് ഉള്ള ഇംഗ്ലീഷ് വെമ്പന്മാരായ ആഴ്സണലാണ് ഒന്നാം സ്ഥാനത്ത്. 32 പോയിന്റുമായി മാഞ്ചസ്റ്റർ സിറ്റിയും കിരീട പോരാട്ടത്തിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. 30 പോയിന്റുള്ള ന്യൂകാസ്റ്റൽ യുണൈറ്റഡ് മൂന്നാം സ്ഥാനത്തും 29 പോയിന്റുള്ള ടോട്ടനാം നാലാം സ്ഥാനത്തുണ്ടെങ്കിലും ഇരുവരും 15 മത്സരങ്ങൾ വീതം പൂർത്തിയാക്കിയിട്ടുണ്ട്. 26 പോയിന്റുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അഞ്ചാമതും 22 പോയിന്റുള്ള ലിവർപൂൾ ആറാമതുമാണ്. മറ്റൊരു ഇംഗ്ലീഷ് വമ്പന്മാരായ ചെൽസി 21 പോയിന്റുമായി എട്ടാം സ്ഥാനത്താണ്. മറ്റൊരു പ്രധാന ലീഗായ ഫ്രഞ്ച് ലീഗ് ഈ മാസം 29-ന് ആരംഭിക്കും. നിലവിൽ 15 മത്സരങ്ങൾ വീതം പൂർത്തിയായ ലീഗിൽ തോൽവി അറിയാതെ കുതിക്കുന്ന PSG തന്നെയാണ് മുന്നിൽ. മെസ്സിയും എംബാപ്പയും നെയ്മറും കളിക്കുന്ന PSG ഇപ്പോൾ മാരക ഫോമിലാണ്. 41 പോയിന്റുള്ള PSG പുറകിൽ 36 പോയിന്റുള്ള RC ലെൻസ് ആണ് രണ്ടാം സ്ഥാനത്ത്. 31 പോയിന്റുള്ള റെന്നസ് ആണ് മൂന്നാം സ്ഥാനത്ത്. സ്പാനിഷ് ലാലിഗ ഈ മാസം 29-ന് ആരംഭിക്കും. 14 മത്സരങ്ങൾ വീതം പൂർത്തിയായ ലീഗിൽ മുൻ ചാമ്പ്യന്മാരായ FC ബാഴ്സലോണയാണ് ഒന്നാം സ്ഥാനത്ത്. 37 പോയിന്റുള്ള ബാഴ്സയ്ക്ക് പുറകിൽ 35 പോയിന്റുമായി റയൽ മാഡ്രിഡ് തൊട്ടുപുറകിലുണ്ട്. 26 പോയിന്റുള്ള റയൽ സൊസിയേദാദ് മൂന്നാം സ്ഥാനത്തും 24 പോയിന്റുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് അഞ്ചാം സ്ഥാനത്തുമാണ്. മറ്റൊരു പ്രധാന ലീഗായ ഇറ്റാലിയൻ സീരിയെ 2023 ജനുവരി 4-ന് ആരംഭിക്കുള്ളൂ. ലീഗിൽ അപരാജിത കുതിപ്പ് തുടരുന്ന നെപ്പോളി 41 പോയിന്റുമായി ബഹുദൂരം മുൻപിലാണ്. രണ്ടാം സ്ഥാനത്തുള്ള AC മിലാന് 33 പോയിന്റും മൂന്നാം സ്ഥാനത്തുള്ള യുവന്റസിന് 31 പോയിന്റും മാത്രമാണുള്ളത്. നിലവിൽ ലാസിയോ നാലാം സ്ഥാനത്തും ഇന്റർ മിലാൻ അഞ്ചാം സ്ഥാനത്തും അറ്റലാന്റ ആറാം സ്ഥാനത്തും AS റോമ ഏഴാം സ്ഥാനത്തുമാണ്. ടോപ്പ് ഫൈവ് ലീഗുകളിൽ ജർമ്മൻ ബുണ്ടസ് ലീഗയാണ് ഏറ്റവും അവസാനം തുടങ്ങുന്നത്. അടുത്ത വർഷം ജനുവരി 21-ന് മാത്രമേ ബുണ്ടസ് ലീഗ പുനരാരംഭിക്കുകയുള്ളൂ. 15 മത്സരങ്ങൾ വീതം പൂർത്തിയാക്കിയ ലീഗിൽ നിലവിലെ ചാമ്പ്യന്മാരായ ബയേൺ മ്യൂണിക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. 34 പോയിന്റുള്ള ബയേണ് പുറകിൽ 30 പോയിന്റുമായി SC ഫ്രൈബർഗ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 28 പോയിന്റുള്ള റെഡ്ബുൾ ലെപ്സിക് മൂന്നാം സ്ഥാനത്തുണ്ട്. മുൻ ചാമ്പ്യന്മാരായ ബൊറൂസിയ ഡോർട്ട്മുണ്ട് 25 പോയിന്റുമായി ആറാം സ്ഥാനത്താണ്. ലോകകപ്പിന് വേണ്ടി പിരിഞ്ഞ ലീഗ് മത്സരങ്ങളുടെ ബാക്കി അവസ്ഥ എന്തായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഫുട്ബോൾ പ്രേമികൾ.